ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കുറേ അധികം വീടുകളും പെറ്റ്സും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നോക്കിയിട്ട് വിളിക്കാവുന്നതാണ്. ഓരോ പെറ്റ്സിൻ്റെ താഴെ അതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിയിട്ട് അവരെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലുമൊക്കെ വീടുകൾ എന്തെങ്കിലും സെയിലിനുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ അയച്ചു തരാം. വീഡിയോ അയച്ചു തരുമ്പോൾ മൊബൈൽ തിരിച്ച് പിടിച്ച് വെച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാനായിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കില്ല. കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ സെയിൽ പോസ്റ്റ് വീഡിയോയിലോട്ട് ഇടക്കാം. ആദ്യമായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഒരു പൂവൻ കോഴിയാണ്, ഒരു നാടൻ പൂവൻ കോഴിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ പൂവൻ കോഴിയുടെ റേറ്റ് വരുന്നത് 700 രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെയുള്ള നല്ലൊരു കിടിലം മെയിൽ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ വിളിച്ചാലും വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏജ് എന്ന് പറയുമ്പോൾ 1 വർഷവും 7 മാസമായിട്ടുള്ള ഒരു പൂവൻ കോഴിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന നല്ലൊരു പൂവൻ കോഴി തന്നെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. എല്ലാ സ്ഥലത്തോട്ടും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കാം കേട്ടോ. ഗെയ്സ്, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വന്നിരിക്കുന്ന കുറേയധികം പ്രാവുകളാണ് കേട്ടോ. ഇതിൽ നമുക്കിപ്പം സിറാസ്, ഫാൻറ്റെയിൽസ് അങ്ങനെയൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പീസ് റേറ്റ് എന്ന് പറയുമ്പോൾ 350 രൂപയാണ് പീസ് റേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സിറാസ് 350, അതേപോലെ തന്നെ ഫാൻറ്റെയിൽസ് എല്ലാം 350 പീസ് റേറ്റ് എന്ന് പറയുന്നത്. പെയറും അവൈലബിൾ ആണ്, പീസായിട്ടും എടുക്കുന്നതായിരിക്കും. ഇത് അടുത്ത സെക്ഷനിൽ നമുക്ക് കുറേ അധികം ബേഡ്സിനെ കാണാനായിട്ട് പറ്റും. ഇതെല്ലാം പീസ് 350 രൂപയാണ്. പെയറായിട്ടും എടുക്കാവുന്നതാണ്, അതേപോലെ തന്നെ സിംഗിളായിട്ടും എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ബൾക്ക് റേറ്റ് മാത്രമാണ് നമ്മൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ബൾക്ക് റേറ്റാണ് പീസ് 350 എന്ന് പറയുന്നത്. അപ്പോൾ പെയറായിട്ട് മാത്രം എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെയർ മാത്രമാണ് എടുക്കുകയാണെങ്കിൽ റേറ്റ് ഇതായിരിക്കില്ല, കുറച്ച് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബൾക്ക് റേറ്റാണ് പീസ് 350 എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഹിപ്പി, ബർപ്പൻ അങ്ങനെ കുറേ അധികം കാണാനായിട്ട് പറ്റും. ബർപ്പനൊക്കെ നമുക്ക് അടുത്ത സെക്ഷനിൽ കാണാനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഫാൻറ്റെയിൽസ് ഒക്കെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ലൊരു കിടിലം ബേഡാണ്. അതേപോലെ തന്നെ മുഗിയും അവൈലബിൾ ആണ്, ടൈഗർ മുഗിയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂരാണ്. ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ പീസ് റേറ്റ് ബൾക്ക് സെയിലാണ് 350 രൂപയെന്ന് പറയുന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെയുള്ള നല്ല സ്റ്റാൻഡിങ് ഉള്ള മുഗിയാണ് ഇപ്പം കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് അടുത്തതിൽ നമുക്ക് ബ്ലാക്കൊക്കെ മുഗി അവൈലബിൾ ആണ്. ചെറിയ മാർക്ക് ഔട്ട് ഉണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല സ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇത് ബൾക്ക് സെയിലിൻ്റെ റേറ്റ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ബൾക്ക് സെയിലിൻ്റെ റേറ്റാണ് 350 രൂപയെന്ന് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു പെയർ എടുക്കുകയാണെങ്കിൽ റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങളെല്ലാവരും വിളിക്കുമ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം വിളിക്കാനായിട്ട്. വീഡിയോ ഫുൾ ഇട്ട് കണ്ടിട്ട് വേണം വിളിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സെക്ഷനിലും കുറേ അധികം മുഗികൾ വന്നിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന നല്ലൊരു കിടിലം ബേഡ്സാണ് നമുക്ക് ഇതിൽ ഈ സെക്ഷനിൽ ഫുള്ള് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത ക്ലിപ്പിൽ പോയാൽ നമുക്ക് കുറേ അധികം ഫാൻറ്റെയിൽസ് കാണാനായിട്ട് പറ്റും. നാടൻ പ്രാവിൻ്റെ കളറ്, അതേപോലെ തന്നെ വൈറ്റ്, ടെയിൽ മാർക്ക്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് കാണാനായിട്ട് പറ്റും. പ്യുവർ ബ്ലാക്കും കാണാനായിട്ട് സാധിക്കും. കണ്ടില്ല, ഇതെല്ലാം ബൾക്ക് റേറ്റ് എന്ന് പറയുമ്പോൾ 350 രൂപയാണ്. പെയറൊക്കെ ആണെങ്കിൽ നല്ല വ്യത്യാസമൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിച്ചു ചോദിക്കാം. കണ്ടില്ല, അതേപോലെ തന്നെ പൗഡറൊക്കെ അവൈലബിൾ ആണ്. അത് അടുത്ത ക്ലിപ്പിലൊക്കെ കാണിക്കും. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറേ അധികം പ്രാവുകൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വിളിച്ച് ചോദിക്കാം കേട്ടോ, ഏത് ബേഡ് വേണമെങ്കിലും. അതേപോലെ തന്നെ നമുക്ക് അടുത്ത സെക്ഷനിൽ കണ്ടില്ല, നമുക്ക് കുറച്ച് നാടൻ പ്രാവും ബർപ്പനും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ബൾക്ക് സെയിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് എടുക്കുമ്പോൾ ഇതിൽ നിന്ന് തന്നെ റേറ്റ് കുറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കാം. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് നമ്മൾ നേരത്തെ ഇടയ്ക്ക് പറഞ്ഞതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂരാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇവിടെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല.
നമുക്ക് അടുത്ത ക്ലിപ്പിൽ നമുക്ക് കണ്ടില്ലേ ചൈനീസ് ഓൾ ബ്രീഡിംഗ് പെയർസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട ക്ലിപ്പിൽ ബ്രീഡിംഗ് പെയറും കൊടുക്കാനായിട്ടുണ്ട്, ചിക്സും കൊടുക്കാനായിട്ടുണ്ട്. കണ്ടില്ലേ ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ചൈനീസ് ഓളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്നതും മെയിൽ പൗട്ടറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 1000 രൂപയാണ് ഈ മെയിൽ പൗട്ടറിന് മാത്രം റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വന്നിരിക്കുന്നത് കുറേയധികം വാങ്കോഴികളാണ്. അപ്പോൾ സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം അവർ തന്നെയാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് വീടുകളിൽ എത്തിക്കുന്നത്. അല്ലാതെ ട്രാൻസ്പോർട്ടേഷൻ ടീമുകാരല്ല കൊണ്ടുവരുന്നത്. ഇദ്ദേഹമാണ് ഇപ്പം ഈ ബേഡ്സിനെയൊക്കെ കൊണ്ടുവരുന്നത്, ഈ വാങ്കോഴിയൊക്കെ കൊണ്ടുവരുന്നത് അദ്ദേഹം തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. ഇതിൽ ഫുള്ള് വൈറ്റാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 1 കിലോയ്ക്ക് 500 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. മെയിലും ഫീമെയിലും കിലോയ്ക്ക് 500 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. അവർ പ്രത്യേകം പറഞ്ഞാണ് വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കാനായിട്ട് അവർ പ്രത്യേകം പറഞ്ഞാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ കിലോ റേറ്റാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അതേപോലെ തന്നെ അദ്ദേഹം നേരിട്ട് കൊണ്ട് തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വന്നിരിക്കുന്ന ആഫ്രിക്കൻ ലവ് ബേഡ്സിൽ നമുക്ക് ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്. സ്ഥലം വരുന്നത് കിളിമാനൂരാണ്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പീസിന് 1000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. 3 ഫീമെയിൽസാണ് വിത്ത് DNA ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാം. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് ഫീഡിങ് ചിക്സ് ആയിട്ടുള്ള കോക്ടെയിൽസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഗ്രേ കളറിന് റേറ്റ് വരുന്നത് 800 രൂപയാണ്. അതേപോലെ തന്നെ ലൂട്ടിനേക്ക് റേറ്റ് വരുന്നത് 1000 രൂപയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കിളിമാനൂർ, തിരുവനന്തപുരത്താണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. അതേപോലെ തന്നെ ഇതേപോലുള്ള കിഡ്ലൻ സെയിൽ പോസ്റ്റ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലുമൊക്കെ വീടുകൾ എന്തെങ്കിലും സെയിലിനുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ അയച്ചു തരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഇൻട്രോയിലും എല്ലാ വീഡിയോകളിലും പറയുന്ന പോലെ മൊബൈൽ തിരിച്ചു പിടിച്ച് വെച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാം. എന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് യൂട്യൂബിൽ ഇടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്നാലേ നമുക്കൊരു ഭംഗിയാണുള്ളൂ യൂട്യൂബിലും ഫേസ്ബുക്ക് പേജിലൊക്കെ ഇടാൻ പോയിട്ട്. അപ്പോൾ നിങ്ങൾ അതേപോലെ വീഡിയോ അയച്ചു തരാം. ഇനി അടുത്തൊരു നല്ലൊരു കിള്ളം സെയിൽ പോസ്റ്റ് വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.